അഴിമതി ചോദ്യം ചെയ്യുന്ന സ്വന്തം അണികളെ പോലും സിപിഎം ഇല്ലായ്മ ചെയ്യുന്നുവെന്ന് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്. ക്രമക്കേട് നടന്ന വട്ടക്കുളം പാലവും അക്രമത്തിനിരയായ സുരേഷിന്റെ വസതിയും സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഡിസിസി പ്രസിഡന്റ്. പയ്യന്നൂർ നഗരസഭ 22 വാർഡായ കണ്ടങ്കാളിയിൽ കരാർ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി വട്ടക്കുളം പാലം വീതി കുറച്ച് പണിയുന്നതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ അഭിപ്രായ പ്രകടനം നടത്തിയ സിപിഎം പ്രവർത്തകരായ ലിജേഷ്, സുരേഷ് എന്നിവരെ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആക്രമിച്ച സംഭവം അഴിമതിയിൽ മുങ്ങിത്താണ നേതൃത്വത്തിന്റെ നെറികേടിനെതിരെ പ്രതികരിക്കുന്ന സ്വന്തം അണികളെ പോലും കായികമായി ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. ഇത് സിപിഎം കാണുന്ന ഒരു അഴിമതിയുടെ ഒരു ഇത്. നമ്മൾ ഇത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ട വേറൊന്നും കൂടിയുണ്ട്. സിപിഎമ്മിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതി, 2 റെസിറ്റ് ബുക്ക് അടിച്ച് അഴിമതി നടത്തിയിരിക്കുന്നു. പിരിവിൻ്റെ കണക്കില്ല, അതുപോലെ രക്തസാക്ഷി ഫണ്ട് അതിന് കൃത്യമായ കണക്കില്ല, അതുപോലെ തന്നെ പാർട്ടി ആപ്പീസ്, ഏരിയ കമ്മിറ്റി ആപ്പീസ് പണിയുന്നതുമായി ബന്ധപ്പെട്ട് അഴിമതി വന്നിരിക്കുന്നു, ഇതിനൊന്നും കൃത്യമായ കണക്കില്ല. അപ്പോൾ സിപിഎം ഇത്തരത്തിലുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അഴിമതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് ചെയ്യുന്നതാരാണ്? നേതാക്കന്മാരാണ്. അപ്പോൾ അണികൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ അവരെ ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുരേഷിനെ അടിച്ചു. ആ സുരേഷിൻ്റെ മകള് എന്ന് പറയുന്നത് ബാലസംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, പാലയാട് കോളേജിൽ പഠിക്കുന്ന കീർത്തന എന്ന് പറയുന്ന കുട്ടി. അപ്പോൾ ഇവിടെ പ്രതിരോധിക്കുന്നവരെ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നവരെ, അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെ, അവരെ അടിച്ചൊതുക്കുന്ന, അവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനമാണ് സിപിഎം സ്വീകരിച്ചു വരുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വാർഡ് കൗൺസിലറുടെ മകനാണ്, ബാലൻ്റെ മകനാണ് ഇവിടെ മർദ്ദനത്തിന് ചുക്കാൻ പിടിച്ചത്. അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ സിപിഎം ഇത്തരത്തിലുള്ള രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെയും എതിരെ ശക്തമായ അക്രമം കാഴ്ചവെക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി സി നാരായണൻ, നേതാക്കളായ ചന്ദ്രൻ തില്ലങ്കേരി, അഡ്വക്കേറ്റ് റഷീദ് കവ്വായി, കെ സി രാജൻ, അഡ്വക്കേറ്റ് ഡി കെ ഗോപിനാഥ്, എ രൂപേഷ് തുടങ്ങിയവർ ഡി സി സി പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.